വെൽക്കം ബാക്ക് ടു റാസീസ് കുക്കിംഗ് വ്ളോഗ്. നമ്മൾ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്നത് ചെമ്മീൻ തീയലാണ്. ചെറിയ ചെമ്മീനാണ്, അതാണ് ടേസ്റ്റ് ഉണ്ടാവുക. ഇത് വൃത്തിയാക്കി വെച്ചത്, അതിൻ്റെ ഉള്ളിലത്തെ നാരൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതാണ്. ഇതൊരു 400 ഗ്രാം ഉണ്ട്. പിന്നീട് നമുക്ക് നാടൻ രീതിയിലാവുമ്പോൾ നമുക്ക് മുരിങ്ങാക്കോലുണ്ട് അതിലിടാൻ. പിന്നെ പച്ചമുളക്, കറിവേപ്പില, കൊടംപുളിയാണ് ചേർക്കുന്നത്. ഇത് സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് ചൂടുവെള്ളത്തിൽ. ഇത് കുറച്ച് അലിഞ്ഞ് ചേരുന്നുണ്ട്. പിന്നെ വേണ്ടത് മെയിൻ ഇൻഗ്രീഡിയൻസ് ചെറിയ ഉള്ളിയാണ്. ഇതൊരു 20 എണ്ണം ഉണ്ടാവും നന്നാക്കി വെച്ചിട്ട്. പിന്നീട് നമുക്ക് ആവശ്യമുള്ളത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മഞ്ഞൾപ്പൊടി ഒരു 1/2 ടീസ്പൂൺ ഉണ്ട് കേട്ടോ. മുളക് പൊടി ഒരു 3 ടീസ്പൂൺ ഉണ്ട്. കുരുമുളക് പൊടി ഒരു 2 ടീസ്പൂൺ ഉണ്ട്. പിന്നീട് വേണ്ടത് നമുക്ക് ഉലുവാപ്പൊടിയാണ്. ഇതൊരു 2 പിഞ്ചാണ്, കുറച്ചെടുത്തിട്ടുള്ളു. പൊടി ആയതുകൊണ്ടാണ് ഇങ്ങനെ കുറച്ചെടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി 1 ടീസ്പൂണാണ്. പിന്നെ നമുക്ക് വേണ്ടത് തേങ്ങ. ഇതൊരു 1/2 മുറി തേങ്ങ ഉണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ ബാക്കിയുള്ള പ്രൊസീജിയറിലേക്ക് നീങ്ങാം. ഇനി നമ്മൾ ചവട് കട്ടിയുള്ള ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, നോൺ സ്റ്റിക്കിൻ്റെ ആണ്. ഇതിലേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. തേങ്ങ ശ്രദ്ധിക്കേണ്ടത് എപ്പോഴും ഒരുപോലെ ചിരവി എടുക്കാനാണ്. കഷ്ണമൊന്നും ഉണ്ടാവരുത്, അപ്പോഴേ അത് ശരിക്ക് കിട്ടുള്ളൂ, വറുത്ത് കിട്ടുള്ളൂ നമുക്ക്. ഇപ്പോൾ നമുക്കിത് നമ്മൾ അടുത്തുതന്നെ നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഫുൾ തീയിൽ തന്നെ ഇട്ടിട്ട് വറുത്തെടുക്കാം. നമ്മൾ മാറി പോവുകയാണെങ്കിൽ സിമ്മിലിടണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഇപ്പോൾ നമ്മൾ 2-3 മിനിറ്റ് ഫുൾ തീയിലിട്ടിട്ടാണ് വെച്ചത്. ഇനി നമുക്കതൊരു മീഡിയത്തിലേക്ക് മാറ്റി കൊടുക്കാം. അല്ലെങ്കിൽ തേങ്ങ ഇപ്പോൾ ഇങ്ങനെ കുറേശ്ശെ കളറ് മാറി വരുന്നുണ്ട് ചട്ടിയിൽ നിന്നൊക്കെ പിടുത്തം വിട്ടിട്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഉള്ളിയിൽ നിന്ന് ചെറിയ ഉള്ളിയിൽ നിന്ന് ഒരു 4 എണ്ണം എടുത്തിടുന്നുണ്ട്. പിന്നെ ആവശ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. പിന്നീട് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. മുളക് പൊടിയൊക്കെ ചേർക്കുമ്പോൾ പെട്ടെന്ന് നമ്മൾ കരിയരുത്. പിന്നെ ഇതിലേക്ക് പറയാൻ വിട്ടുപോയി, വേറൊരു സംഭവം കൂടെ ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കണം. ചെമ്മീനല്ലേ, അപ്പോൾ നമുക്ക് കുറച്ച് ഗരം മസാല ചേർത്ത് കൊടുക്കുക. എന്താ, 1/4 ടീസ്പൂണ് ഗരം മസാലയും കൂടെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ഉലുവ മുഴുവനാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ചേർക്കാം. ഇത് പൊടിയായതുകൊണ്ടാണ് കുറച്ച് ചേർക്കുന്നത് കേട്ടോ. പിന്നെ ചേർക്കുന്ന മല്ലിപ്പൊടി. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് ഇളക്കി നന്നായിട്ട് ഇതിൻ്റെ കളറ് മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം നമുക്ക് ഇളക്കി യോജിപ്പിച്ച് വറുത്തെടുക്കണേ. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. എരിവിനും നമ്മൾ കാശ്മീരി ചില്ലിയും കൂടെ ആഡ് ചെയ്ത മുളക് പൊടിയാണ്. അപ്പോൾ നല്ല കളറുണ്ടാവും. മുളക് കുറച്ച് കുറവായിരിക്കും എരിവ്, അതുകൊണ്ട് നമ്മൾ പച്ചമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് 2 എണ്ണം കൂടെ ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റായിരിക്കും ഇത് വറുത്തെടുക്കുമ്പോൾ. അപ്പോൾ നമ്മൾ തേങ്ങ ആയിക്കൊണ്ടിരിക്കുകയാണ്. തേങ്ങയാണ് ഇതിലേക്ക് മെയിനായിട്ടുള്ള ഒരു ബുദ്ധിമുട്ട്. അത് ചിരവി എടുത്ത് വറുത്തെടുക്കണം, അത്രയേ ഉള്ള ഒരു പണിയുള്ളൂ. ബാക്കിയൊക്കെ നമുക്ക് ഈസി ആയിട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ തീയലിന്. അപ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ ശരിക്ക് റെഡി ആയിട്ടുണ്ട്, മൂത്ത് വറുത്ത് വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി കരിഞ്ഞു പോകണ്ട, നമുക്കിത് ഓഫ് ചെയ്യാം തീ. അപ്പോൾ നമുക്കിത് മിക്സിൻ്റെ കുറച്ച് ആ ഇടത്തരം മീഡിയം ജാറിലാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്കിത് ഒന്ന് പൊടിച്ചെടുക്കണം, ഒട്ടും വെള്ളം ചേർക്കാതെ. പിന്നെ വെള്ളം ആവശ്യമായിട്ടുണ്ടെങ്കിൽ 2-3 ടീസ്പൂണേ ഒഴിച്ചു കൊടുക്കാം. ഒരു കൂടുതൽ വെള്ളം ചേർത്ത് ഇത് അരക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിത് അരച്ചെടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊരു പൊടിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് നമ്മൾ പുളിവെള്ളം എന്താ പറയുക, കൊടംപുളി വെള്ളത്തിലിട്ടിരുന്നല്ലോ, ആ വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം ആവശ്യമായിട്ടുള്ള. അപ്പോൾ നമുക്കിതൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കാം. ഇനി
അപ്പോൾ നമ്മൾ തേങ്ങ ഇവിടെ നല്ല ഫൈനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അധികം വെള്ളമൊന്നും ചേർത്തിട്ടില്ല, പേസ്റ്റ് രൂപത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇത് മാറ്റി വെച്ചിട്ട് ഇനി അടുത്ത പ്രൊസീജിയറിലേക്ക് പോവാം. എന്നിട്ട് നമ്മൾ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്, സ്റ്റൗ ഓൺ ചെയ്യാം. ചട്ടി ചൂടായിട്ട് വരട്ടെ. ഇത് വെളിച്ചെണ്ണ കൊണ്ട് ഉണ്ടാക്കാനാണ് തീയൽ ഏറ്റവും നല്ല ടേസ്റ്റ്. അപ്പോൾ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു 2-3 ടീസ്പൂൺ എണ്ണ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ ചട്ടി ഒന്ന് നമുക്ക് ചുറ്റിച്ചെടുക്കുക. അപ്പോൾ അടി പിടിക്കാതിരിക്കാനും എല്ലാ ഭാഗത്തേക്കൊക്കെ ഇതാവും. അപ്പോൾ നമ്മൾ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ചെറിയ ഉള്ളി ഇതിലേക്ക് ഇട്ട് നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് തന്നെ നമ്മൾ എടുത്തു വെച്ച 4 പച്ചമുളക് നമുക്ക് നടുവിൽ കീറിയിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയുള്ളി ഏറ്റവും എത്ര ചേർക്കുന്ന അത്രത്തോളം ടേസ്റ്റാണ്. ഞാനത് ചെറുതായതുകൊണ്ട് കുറേ സമയം തൊലിക്കാൻ നിൽക്കണം, അതുകൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ള ഇനി നമ്മൾ മുരിങ്ങാക്കോല് എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ മുരിങ്ങാക്കോല് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതൊന്ന് നടുകെ ഒന്ന് ജസ്റ്റ് ഒന്ന് പിളർന്നിട്ട് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ മസാലകളൊക്കെ പെട്ടെന്ന് അതിൽ ആഡ് ചെയ്യാനത് നല്ലതാണ്. അപ്പോൾ നമ്മൾ മുരിങ്ങാക്കോല് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നടുകെ പിളർന്നിട്ടാണ് ചേർന്നിട്ടുള്ളത്. ഇനി നന്നായിട്ടൊന്ന് ഈ കളറൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇങ്ങനെ നമുക്ക് നമ്മൾ ചെമ്മീനും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചെമ്മീൻ തന്നെ കുറച്ച് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമ്മൾ പുളി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ പുളിവെള്ളം നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം, ആഡ് ചെയ്ത് കൊടുക്കാം. കുടംപുളിയാണ്, പുളി ഇറങ്ങും അങ്ങനെ ഇരുന്നിട്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഒപ്പം വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഒരു വന്ത് വരണമല്ലോ, അതുകൊണ്ട് നമുക്കിതൊന്ന് ഫുള്ളായിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അടച്ച് വെക്കുക കുറച്ച് സമയം. ഇപ്പോൾ നമ്മൾ ഇതുവരെ ഇതിലേക്ക് ഉപ്പ് ഇട്ടിട്ടില്ല. ആവശ്യമായിട്ടുള്ള, അത് ഓരോരുത്തർക്കും ആവശ്യമായിട്ടുള്ള ഉപ്പാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ ഞാനിതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഞാൻ തിളച്ച് വരട്ടെ ശരിക്ക്. അപ്പോൾ മുരിങ്ങാക്കോലൊന്ന് ശരിക്കും വേവും വേണം. പിന്നെ ചെമ്മീൻ അധികം വേവൊന്നും ഇല്ലാത്ത സാധനം. അപ്പോൾ ഒന്ന് തിളച്ചിട്ട് നമുക്ക് ബാക്കിയുള്ള സംഭവങ്ങൾ ചേർത്ത് കൊടുക്കാം. അടച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കറി ഇവിടെ തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ തീയലിവിടെ തേങ്ങ അരപ്പ് അരച്ചിട്ട് ഇനി ഇതൊന്ന് നന്നായി തിളച്ച് വരണം. ഉപ്പൊക്കെ ഉണ്ടോയെന്ന് ഈ സമയത്ത് നമുക്ക് നോക്കാം. ഉപ്പില്ലെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ കുറച്ച് പുളി കുറച്ച് അതിലോട്ട് മുന്നിട്ട് നിൽക്കണം. കാരണം ഈ കഷ്ണങ്ങളിലൊക്കെ ഉപ്പ് പിടിക്കുമ്പോൾ, പുളി പിടിക്കുമ്പോൾ പുളി പിന്നെ കുറച്ച് ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ കുറച്ച് അത് കണ്ടിട്ട് പുളി ഒഴിച്ച് കൊടുക്കണം. കുടംപുളിയാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വാളംപുളിയാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം. നമുക്കിതിൽ ഉപ്പുണ്ടോ നോക്കാം ആദ്യം. അപ്പോൾ നമ്മൾ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എണ്ണയ്ക്ക് ഒരു ഭാഗത്തേക്ക് തെളിഞ്ഞ് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് കാച്ചി ഒഴിക്കണം. കടുക് ഇട്ടാൽ വലിയ എനിക്കിഷ്ടമല്ല. അപ്പോൾ നമ്മൾ ചെറിയ ഉള്ളി വെച്ച് കറിവേപ്പിലയും വെച്ചിട്ട് നമുക്കിതിലേക്കൊന്ന് കാച്ചി ഒഴിക്കാം കുറച്ച് എണ്ണ ഒഴിച്ച്. നമുക്കിതിലേക്ക് ഒരു 1.5 ടീസ്പൂണ്
വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതാണ് ഇതിലേക്ക് ചെറിയ ഉള്ളി ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് ഇതൊന്ന് മൂത്ത് വരട്ടെ. ഉള്ളി നമ്മളെ തളിച്ചൊഴിക്കാനുള്ളത് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉള്ളിയൊക്കെ കണ്ടോ നല്ല ചുവന്ന് വന്നിട്ടുണ്ട്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നമ്മൾ പെട്ടെന്ന് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് അടച്ച് വെക്കണം ഒരു 5 മിനിറ്റ്. നമ്മൾ താളികളൊക്കെ ഇതിലേക്ക് ഇറങ്ങിയിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ഇതൊന്ന് അടച്ച് വെച്ചത്. അപ്പോൾ നമ്മൾ 5 മിനിറ്റ് കഴിഞ്ഞു വറവൊക്കെ ഇട്ടിട്ട്, വറവ് നമ്മൾ ചെറിയ ഉള്ളി താളിച്ച് ഒഴിക്കുകയാണ് ചെയ്തത്. അതാണ് ടേസ്റ്റ് ആയിട്ട് കൂടുതൽ. ഇപ്പോൾ നമ്മളെ കറി കണ്ടോ നല്ല എണ്ണയ്ക്ക് ഒരു ഭാഗത്തേക്ക് തെളിഞ്ഞ്, അങ്ങനെ നമ്മളെ നാടൻ രീതിയിലുള്ള ചെമ്മീൻ തീയൽ ഇവിടെ റെഡി വെച്ചിട്ടുണ്ട്. റെഡി ആയിട്ടുണ്ട്. ഇത് ചോറിന്, ചപ്പാത്തിക്ക്, എല്ലാ ഡിഷിൻ്റെയും സൈഡ് ഡിഷായിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് ചോറിനൊന്നും വേറെ കറിൻ്റെ ആവശ്യമില്ല ഇതുണ്ടെങ്കിൽ. അപ്പോൾ എല്ലാവരും ഇത് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും താങ്ക്സ്.